ഹായ് ഗൈസ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് കന്യാകുമാരി വ്ളോഗ്സ്. അപ്പം ഞാൻ അർണോൾഡ് ബ്രോ, നമ്മുടെ കൂടെ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ടാണ്. പുള്ളീനെ കാണാൻ വേണ്ടിയിട്ട് കന്യാകുമാരി വരെ വന്നായിരുന്നു. അപ്പം പുള്ളിയുടെ വീട്ടിൽ സ്റ്റേ അടിച്ചിട്ട് അതിരാവിലെ തന്നെ നമ്മുടെ യാത്ര തുടങ്ങിയാണ് ഗൈസ്. അപ്പം നമ്മുടെ കൂടെ ഉള്ളത് ഇപ്പോൾ അലക്സ് എൻ്റെ അനിയൻ, പിന്നെ അരുൺ എൻ്റെ കൂട്ടുകാരന്, പിന്നെ അർണോൾഡ് ബ്രോ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് ഏകദേശം ഒരു 5:30 ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് 20 മിനിറ്റാണ് യാത്ര. അപ്പം തൊട്ടടുത്ത് തന്നെയാണ് സ്ഥലം. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇപ്പോഴത്തെ വ്യൂ പോയിന്റ് കാണാൻ പോകുന്നില്ല, അവിടെയാണ് ലാസ്റ്റ് ലാൻഡ് ഓഫ് ഇന്ത്യ, സൗത്ത് ഇന്ത്യയിലെ ലാസ്റ്റ് ലാൻഡ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ത്രിവേണി സംഗമമുണ്ട്, പിന്നെ മഹാത്മാഗാന്ധി മെമ്മോറിയൽ പാർക്ക്, അങ്ങനെ പല ടൂറിസ്റ്റ് അട്രാക്ഷൻസും നമുക്കിവിടെ കാണാൻ കഴിയും. ഗൈസ്, അപ്പം ഇതാണ് ഇവിടുത്തെ വ്യൂ. എൻ്റെ റൈറ്റ് സൈഡ് മൊത്തം നല്ല ബീച്ചാണ്, നല്ല ശാന്തമായ സ്ഥലം. വിൻഡോ അടച്ചിട്ടേക്കുന്നുണ്ടാണോ എന്ന് അറിയത്തില്ല. പിന്നെ വലിയ ട്രാഫിക്കൊന്നും ഇല്ലായിരുന്നു. വരുന്നവർ ഡയറക്റ്റ് ലൊക്കേഷൻ സൺറൈസ് വ്യൂ പോയിന്റ് എന്ന് തന്നെ മാപ്പിൽ കാണിക്കുന്നുണ്ട്. അപ്പം അത് വിട്ടങ്ങ് വന്നാൽ മതി. പിന്നെ വരുന്ന വഴി റോഡ് മൊത്തവും കുണ്ടും കുഴിയായിരുന്നു. ഇപ്പോൾ റോഡ് പണി നടക്കുന്നതിൻ്റെയാണ്. പിന്നെ എല്ലാം റെഡിയാകുമായിരിക്കും. അങ്ങനെ ഗൈസ്, നമ്മളിപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് മഹാത്മാഗാന്ധി മെമ്മോറിയൽ പാർക്ക്, അതിൻ്റെ ഓപ്പോസിറ്റാണ് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ 7 മണി വരെ അലൗഡ് ഉള്ളൂ കാറൊക്കെ. ഓക്കെ, അതിന് ശേഷം ഇവിടെ പാർക്ക് ചെയ്തിരുന്നാൽ ഫൈൻ ഈടാക്കുന്നതാണ്. അപ്പം 7 മണിക്കുമ്പോൾ തിരിച്ച് പോകാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ട് ഇവിടെ മഹാത്മാഗാന്ധി പാർക്കിന് മുമ്പിൽ പാർക്ക് ചെയ്തിട്ട് ഉള്ളിലോട്ട് കയറാവുന്നതാണ്. അല്ലാത്തവർ അങ്ങ് പാർക്കിംഗ് ഏരിയ കുറച്ചുകൂടി പുറകിലുണ്ട്, അവിടെ നിർത്തിയിട്ട് നടന്നു വരാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നില്ല, അതാണ് മഹാത്മാഗാന്ധി മെമ്മോറിയൽ പാർക്ക്. അപ്പോൾ ഇതുവഴിയാണ് നമ്മുടെ വ്യൂ പോയിന്റിലോട്ടുള്ള വഴി. ഇന്ന് നല്ല തിരക്ക് കുറവുള്ള ദിവസമാണെന്ന് തോന്നുന്നു, വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. നല്ല ആവശ്യത്തിന് തിരക്കുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ കാണാൻ പോകുന്നത്, നമ്മുടെ തിരുവള്ളുവറിൻ്റെ സ്റ്റാച്ചു ആൻഡ് വിവേകാനന്ദ മണ്ഡപമാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ വേറൊരു ഫേമസ് ആയിട്ടുള്ള ഒരു വ്യൂ. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് സൺറൈസ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അലക്സ് എവിടെ? ആ, വന്നു. വീഡിയോ ആണെന്ന് അറിയാണ്ട് സെൽഫിക്ക് പോസ് ചെയ്യുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബീച്ചിൻ്റെ വ്യൂ, നമ്മൾ തിരക്ക് മോളിൽ ഇല്ലെന്നാണ് കരുതി, പക്ഷേ താഴെ നല്ല തിരക്കുണ്ട്. ഈ സ്ഥലത്ത് നമുക്ക് ഇങ്ങനെ ഇറങ്ങുന്നത് സേഫ്റ്റി അല്ല, ജസ്റ്റ് കാല് നനയ്ക്കാൻ അല്ലാണ്ട് വെള്ളത്തിലോട്ട് ഇറങ്ങുന്നത് വളരെ റിസ്ക്കാണ്, കാരണം താഴെ മൊത്തം പാറ, അതുകൊണ്ട് സേഫ് അല്ല. നമുക്ക് 6 മണിക്ക് വരേണ്ട സൂര്യൻ ഈ മേഘങ്ങൾ കാരണം കണ്ട പുറകിൽ വന്നിട്ടുണ്ട്, എന്നാൽ ഈ മേഘങ്ങൾ കാരണം നമുക്കിപ്പോൾ കാണാൻ പറ്റാത്തതാണ്. ഏകദേശം ഇപ്പോൾ 6 മണിയായിട്ടും സൺറൈസ് കാണാൻ പറ്റിയിട്ടില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ തന്നെ റൈറ്റ് സൈഡ് നമുക്ക് ഡെഡ് എൻഡിലോട്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് കാണാം ആ കൊടി വെച്ചിരിക്കുന്നില്ലേ, അതാണ് ലാസ്റ്റ് ലാൻഡ് ഓഫ് സൗത്ത് ഇന്ത്യ എന്നറിയപ്പെടുന്നത്, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും അവസാനത്തെ ലാൻഡ്. ഓക്കെ ഗൈസ്, നമുക്കപ്പം ഇതാണ് ഇവിടുത്തെ വ്യൂ. ഓക്കെ, എൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ക്യാമറമാൻ അരുൺ നിന്ന് എന്തോ ഫോട്ടോ ട്രൈ ചെയ്യുകയാണ്. പിന്നെ നമുക്ക് ഈ സൈഡിൽ നമുക്ക് ഇറങ്ങി കുളിക്കാൻ സേഫാണ്, പിന്നെ പല കാര്യകർമ്മങ്ങളും ഇവിടെ നിന്നാണ് ചെയ്യുന്നത്. അങ്ങനെ 6:10 ആയപ്പോഴത്തേക്കും നമുക്ക് സൺറൈസ് കാണാൻ പറ്റി ഗൈസ്. അപ്പം നല്ല അടിപൊളി വ്യൂ ആണ്, വന്നത് വെർത്താണ്. അപ്പം സൺറൈസും കണ്ട് പിന്നെ വെളിച്ചമൊക്കെ വന്ന് തുടങ്ങി. പിന്നെ അവിടെ നിന്ന് നമ്മൾ തിരിച്ച് വ്യൂ പോയിൻ്റ് മീൻസ് നമ്മുടെ ലൈറ്റ് ഹൗസ് ഒരെണ്ണമുണ്ട്, അപ്പോൾ അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചിട്ട് നടന്ന് പോകുന്ന വഴിയാണ്. നമുക്ക് ലെഫ്റ്റ് സൈഡ് നമുക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റിയ ഒരു ഫെസിലിറ്റി അവൈലബിൾ ആണ്, ലൈക്ക് താഴോട്ട് പോകുന്ന വഴി.
ഇവിടുത്തെ ലോക്കൽസ് അതിൻ്റെ അകത്ത് നിന്ന് ശംഖും അങ്ങനെ പല ടൈപ്പ് കല്ലുകളൊക്കെ എടുത്ത് അവിടെ നിന്ന് മറിച്ച് വിൽക്കുന്നത്, വെച്ചാൽ മണ്ണിൻ്റെ ഇടയിൽ നിന്നൊക്കെ അരിച്ചെടുത്തിട്ട് നല്ല കല്ലുകളൊക്കെ അവിടെ വിൽക്കുന്ന കണ്ടിട്ട് ഞാനും ഒരു നല്ലൊരു ശംഖോ കല്ലോ കണ്ടുപിടിച്ചിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞ് വന്ന കാര്യം മറന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സുഹൃത്തുക്കളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ നേരം ബീച്ചിൽ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് തിരിച്ചു പോകുന്ന വഴി ഇപ്പോൾ ഓരോ ഷോപ്പുകൾ അങ്ങനെ തുറന്നു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഷോപ്പിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കുറച്ച് ലേറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഷോപ്പിംഗും കൂടി ചെയ്തിട്ട് പോകാം. അങ്ങനെ കന്യാകുമാരി വ്ളോഗ്സ് ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ, സീ യു. மறக்காம சர்ப்ரைஸ் பண்ணுங்க. தேங்க்யூ.